പോയി തോര പറന്നു അടിപൊളി എന്ന് വെച്ചാൽ എന്തും പ്രതീക്ഷിക്കാം. ആന, പുലിക്ക് പുലി എല്ലാം ഉണ്ടെന്നാ പറഞ്ഞേ. പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഒടുക്കത്തെ റൈഡാണ് ഗൈസ്. നമ്മുടെ പമ്പിലെ ചേട്ടനെ ശരിക്കും കാണിച്ചിട്ടുണ്ട്. ഹായ്. അപ്പൊ ഇന്നൊരു ഒടുക്കത്തെ റൈഡാണ് പോകാൻ പോണത്. ഇപ്പൊ അങ്കമാലിയിലാണ്. അങ്കമാലിയിൽ എല്ലാം നമ്മുടെ ടീം എത്തിയിട്ടുണ്ട്. ഒരു ദിവസം വണ്ടിയിൽ ഫുൾ ടാങ്ക് അടിച്ചോണ്ടിരിക്കുക കേട്ടോ. ഒരുപാട് നാളിന് ശേഷം ഫുൾ ടാങ്ക് ഒക്കെ അടിക്കുന്നത്, ഇത്രയും വില കൂടിയതിന് ശേഷം. അപ്പോൾ ഇപ്പോഴത്തെ റൈഡ് വയനാട്ടിലേക്കാണ്. അപ്പോൾ നമുക്ക് പോണ വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണാം. ലൈറ്റ് ഇരുട്ട് മാറി വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് പോവാം. ഓക്കെ, ബൈ. ഈഗിളും മാഡും എത്തിയിട്ടുണ്ട്. നമ്മുടെ വണ്ടികളെ ഓൾമോസ്റ്റ് നമ്മുടേത് എല്ലാവരും എത്തി. ഈ വണ്ടി വരുന്നില്ല കേട്ടോ. അത് ഡുക്കാട്ടിയുടെ നമ്മുടെ തറപ്പിൻ്റെ വണ്ടിയാണ്. ഇപ്പം നമ്മുടെ വണ്ടി റെഡി. പിന്നെ അതുപോലെ 650F, പിന്നെ അതുപോലെ ഡയറ്റൂണോ, പിന്നെ നമ്മുടെ മാഡിൻ്റെ വണ്ടി, 3-4 വണ്ടി നമ്മുടെ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, തൃശ്ശൂർ. പിന്നെ അവിടെ നിന്ന് അവരെ പിക്ക് ചെയ്തിട്ട് വേണം പോകാൻ. ഇപ്പോൾ ഇവിടെ നിന്ന് എല്ലാ വണ്ടിയും കൂടി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്ന് ഹീറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടിക്ക് അതിൻ്റെ ആവശ്യമില്ല, ഇത്രയും വലിയ വണ്ടികൾക്കൊക്കെ അതിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ നിന്ന് റൈഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ തോര പോയി ഗായ്സ്. പോയി തോര പറന്നു. ഇനി നമ്മളിനി നേരെ ചാലക്കുടിയല്ല, നമ്മുടെ പാലിക്കര ടോളിൻ്റെ അവിടെ നമ്മൾ കുറച്ച് ടീംസ് ഇപ്പോൾ ഉണ്ട്. നേരെ ഞാൻ അങ്ങോട്ടാണ്. ഇതാ മാഡുകൾ പോകുന്നു ഗൈസ്. അവിടെ Insta360 പറഞ്ഞു പോവാവോ? കുഴപ്പമില്ല, ഇരിക്കും. അപ്പോൾ നമ്മുടെ റൈഡേഴ്സ് എല്ലാം പുറകെയുണ്ട്. ഇനി നമുക്ക് നേരെ പാലിക്കര ടോളിൻ്റെ അവിടെ വെച്ച് കാണാം. അപ്പോൾ ഗൈസ് നമ്മളിത് പാലിക്കര ടോളെത്താറായിട്ടുണ്ട്. നമ്മുടെ JFൻ്റെ പൊടി പോലും കാണുന്നില്ല, പറന്നു കളഞ്ഞ ആള്. നമ്മുടെ ടോളിൻ്റെ അവിടെ നമ്മുടെ പെട്രോൾ ഹണ്ടറും പിന്നെ അതേപോലെ തന്നെ വേറെ രണ്ടുപേരും നിൽക്കുന്നുണ്ട്. അവരവിടെ നിന്ന് പോകണം. ടോളിൻ്റെ ഇവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആരും കാണുന്നില്ല. അവിടെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ഏത് റൂട്ടാണെന്നൊക്കെ ഉള്ളൊരു ചെറിയ ഡിസ്കഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് പയ്യെ ഇവിടുന്ന് തൃശ്ശൂർ ടൗണിൽ കൂടി നമുക്ക് അപ്പുറത്തോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെയുള്ള റോഡ് ഇച്ചിരി റഷായിരിക്കും. അപ്പോൾ ഗായ്സ് നമ്മുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇവിടുന്ന് നേരെ തൃശ്ശൂർ ടൗൺ വഴിയാണ് നമ്മൾ അപ്പുറത്തോട്ട് കയറാൻ പോണത്. ഇതിപ്പോൾ ഹൈവേ ആയതുകൊണ്ടുള്ളൊരു പ്രോബ്ലം ഉള്ളൂ. നല്ല ക്ലൈമറ്റ്, വെയിലില്ല, നല്ല തണുത്ത കാറ്റ്. ഇത്രയും വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോഴാണ് മോനെ എന്താ രസം.
നമ്മളെ ടീം ലീഡർ Z800 കേട്ടോ. ആളാണ് മുമ്പിൽ പോകുന്നത്. നമ്മ എൻ്റെ പുറകെ ഇങ്ങനെ പോകും. അപ്പോൾ എന്തായാലും ഈ റൈഡൊന്ന് നല്ല റോഡെത്തട്ടെ, എന്നിട്ട് നമുക്ക് ഈ ടൗണിൽ നിന്നൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് പിന്നെയും വരാം കേട്ടോ. ഓ ഗായ്സ്, ഇതിൻ്റെയൊക്കെ ഒരു സുഖം വേറെ തന്നെ കേട്ടോ. ഇത്രയും സൂപ്പർവൈസിനിടയിൽ നമ്മുടെ ഈ ചോട്ട വണ്ടി അടിപൊളി അടിപൊളി. നല്ല റോഡ് ഇപ്പോഴാണ് ഏകദേശം ആയത്, അതുകൊണ്ടാണ് ഇത്ര ക്യാമറ ഓഫ് ചെയ്തത്. ഇപ്പോഴാണ് ഒരു നല്ല റോഡ് ഏകദേശം നമുക്ക് കൈ കൊടുക്കാൻ പറ്റിയ റോഡ് വരുന്നത് ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി പോണ വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണാം. അതിപ്പോൾ നമ്മൾ അത്യാവശ്യം ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവിടെ നിന്ന് ഇങ്ങനെ നമ്മുടെ Z800 കൂടെ ഇങ്ങനെ പിടിച്ചു വരും കേട്ടോ. നല്ല രസമുണ്ട് ഇവൻ്റെ പുറകിനെ പിടിച്ചു പോകാൻ. പുള്ളിക്കാരൻ 100 120 അതിൽ കുറഞ്ഞ കളിയൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ കൂടെ പിടിച്ചു വരിക. ബാക്കി എല്ലാ വണ്ടി പുറകിലാട്ടോ. നമ്മൾ 2 രൂപ മുമ്പിലുള്ളത്. ആഹാ, എന്താ സൗണ്ട് നോക്ക്. അവിടെ ഒരു ക്യാമറ ഉണ്ട്, അതുകൊണ്ട് ചവിട്ടിയതാ. നല്ല രസമുണ്ട് ഇതിന് പുറകെ പിടിച്ചു പോകാൻ. എന്തായാലും പോട്ടെ, ഇങ്ങനെ അടിപൊളിയായിട്ട് തന്നെ പോട്ടെ. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെയും തിരിച്ചു വരാം. ഇതേപോലത്തെ റൈഡൊക്കെയാണ് അടിപൊളി. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ നമ്മുടെ ചുരം കയറുന്നതിന് മുമ്പുള്ള പമ്പിൽ നിർത്തി ഒന്നും കൂടി ഫുള്ളാക്കി. എൻ്റെ ഏകദേശം 3 കട്ട ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ ഫുൾ ടാങ്ക് അടിച്ചു. ഈ ബൈക്സിനൊക്കെ ഏകദേശം പിന്നെ ഫുൾ ടാങ്ക് അടിച്ചു. കാര്യം സൂപ്പർ ബൈക്സ് ആണെങ്കിൽ കയറ്റം കയറണം, അവിടുത്തെ പ്രീമിയം പെട്രോൾസും കാര്യങ്ങളൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് പെട്രോൾ അടിച്ചിട്ടാണ് ചുരം കയറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് യാത്രയിലേക്ക് പോകാം. ഓക്കെ, രസമല്ലേ. ഇവിടുന്ന് വിടുമ്പോൾ തന്നെ ക്യാമറ ഉണ്ടതാ. എന്താ ഭംഗി. ഹാ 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 ഹാ. അപ്പം ഇനി കറക്റ്റ് ചുരം കയറാൻ നേരത്തുള്ള വ്യൂവും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. ഏകദേശം നമ്മൾ ടോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വ്യൂ. ആഹാ, എന്താ രസം. പോയ പോക്ക് 3 വണ്ടി ഒരുമിച്ച്. നമുക്ക് ടാസ്ക്കാണ്. ഒന്നാരും ഇങ്ങോട്ട് ഒതുക്കാനാണോ? അപ്പോൾ ഏകദേശം നമ്മൾ ടോപ്പിലേക്ക് എത്തി. ഇവിടെ എങ്ങോട്ടാണ് വെൽക്കം ടു വയനാട് എന്ന് എഴുതണം. അത് തന്നെ ഇവിടാണ് നമ്മുടെ വെൽക്കം ടു വയനാട് ബോർഡുള്ളത്. ഇവിടെ നിന്ന് വണ്ടി നിർത്തി. എന്താ സംഭവം നോക്കട്ടെ. വെൽക്കം ടു വയനാട്. അങ്ങനെ നമ്മൾ വയനാട് എത്തി ഗായ്സ്. ഇനി ഇവിടെ നിന്നുള്ള കുറച്ച് നോർമൽ റൈഡും നമ്മൾ റിസോർട്ട് എത്താൻ പോകുന്നുള്ള കാഴ്ചകളും ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിന്ന് അധികമല്ല, ഇനി കുറച്ചും കൂടി ഉള്ളൂ നമ്മുടെ റിസോർട്ടിലേക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമ്മുടെ യാത്ര പിന്നെ നമ്മുടെ ചുരത്തിൻ്റെ ബോഡി, അതായത് വയനാട് നിന്ന് എഴുതി വെച്ചതിൻ്റെ അവിടെ നിന്ന് തുടങ്ങും കേട്ടോ.
ഇനി നമ്മൾ നമ്മുടെ റിസോർട്ടിലേക്കാണ്. ഇനിയിപ്പോൾ നമ്മൾ റിസോർട്ട് എത്തിയിട്ട് അല്ലെങ്കിൽ എത്തുന്നതിന് മുമ്പുള്ള കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ബാക്കിൽ നമ്മുടെ എല്ലാ വണ്ടികളും ബാക്കിലുണ്ട്. ഫ്രണ്ടിൽ JF-ഉം നമ്മുടെ Z803 ഉണ്ട്, തൊട്ട് പുറകെ ഡൈറ്റൂണയും, പിന്നെ അതേപോലെ തന്നെ മാഡും വരുന്നുണ്ട്. അതിൻ്റെ പുറകെ നമ്മുടെ പെട്രോൾ ഹണ്ടറും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് പോണ വഴിക്കുള്ള കാഴ്ചകൾ കാണുന്നതിന് മുമ്പ് നമുക്ക് അവിടെ എത്തുന്നതിന് മുമ്പുള്ള കാഴ്ചകൾ കാണാം. ഓക്കെ, നമ്മൾ അവിടെ നിന്ന് കുറേ ഓടി ഇപ്പോൾ റോഡ് പണി നടക്കുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഏറ്റവും ഫ്രണ്ടിൽ മാഡായിട്ട് പോകണേ, കാര്യം മാഡിന് സ്ഥലം കറക്റ്റായിട്ട് അറിയുള്ളൂ. ഇവിടെ നിന്ന് ഇപ്പോൾ ഞങ്ങളാണ് സ്കിഡ് ആവുന്നുണ്ടല്ലോ ചെറുതായിട്ട്. എങ്ങനെയാണെങ്കിൽ തലയും കുത്തി വീഴുന്ന ഒരു വീഡിയോ അവിടെ. എന്തായാലും ഞാൻ സ്ലോയിലാണ് പോകുന്നത്. നല്ലോണം ഇതാവുന്നുണ്ട്, തീട്ടുന്നുണ്ട്. ബ്രേക്ക് പിടിച്ചാൽ നിൽക്കുമോ? ചെറുതായിട്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പൊട്ട റോഡ് കഴിഞ്ഞു. ഇനി നല്ല റോഡിലോട്ട് കയറുകയാണ്. ഇങ്ങനെയുള്ള കുറേ ടാസ്കുകളുണ്ട്. വഴി തെറ്റി നിൽക്കുക കേട്ടോ. നമ്മളിവിടെ 1-2 സ്ഥലത്തൊക്കെ വഴി തെറ്റിയായിരുന്നു. അപ്പോൾ എന്തായാലും സ്ഥലവും ഏകദേശം എത്താറാവട്ടെ, എന്നിട്ട് പിന്നെയും വരാട്ടോ. എൻ്റെ മോനെ ആ വണ്ടിനേക്കാളും വലിയ ലോഡൊക്കെ ഇട്ട് പോകുന്നത്. നമ്മളിപ്പോൾ ഏകദേശം കാടിൻ്റെ നടുവിലെത്തി. ഏകദേശം ഒരു 10 കിലോമീറ്ററോളം കാടിൻ്റെ ഉള്ളിലോട്ട് പോകുന്നു. അടിപൊളി എന്ന് വെച്ചാൽ എന്തും പ്രതീക്ഷിക്കാം. ആന, പുലിക്ക് പുലി എല്ലാം ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്തും പ്രതീക്ഷിക്കാം, ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് എന്തും പ്രതീക്ഷിച്ചുകൊണ്ട് ക്യാമറയൊക്കെ ഓണാക്കിയിട്ടാണ് പോകുന്നത്. എന്തായാലും വരുവാണെങ്കിൽ കാണിച്ചു തരാം, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പോകും. പക്ഷെ ചേട്ടൻ പറഞ്ഞത് നമ്മുടെ ഈ മുമ്പിൽ പോകുന്നതാണ് ഇത് നമ്മുടെ ഇവിടുത്തെ ആള്. അപ്പോൾ ആ ആൾ പറഞ്ഞത് ഈ സമയത്ത് ഇതിൽ ഒന്നും കാണാറില്ല, ചിലപ്പോൾ കാടിൻ്റെ സൈഡിലോ മൂലൊക്കെ വല്ല ആന നിന്നാലേ ഉള്ളൂ, പിന്നെ മാനോ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞത്. നമുക്ക് എന്തായാലും പോണ വഴിക്ക് വല്ല കാണുമെന്ന് നോക്കാം. അപ്പോൾ ഗായ്സ്, നമ്മുടെ കാടിൻ്റെ ഉള്ളിലോട്ട് ഓഫ് റോഡ് ജീപ്പിന് പോകുന്ന സ്ഥലത്തിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് നമ്മളൊരു കാടിൻ്റെ ഉള്ളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അമ്മാതിരി ഡീപ്പിലേക്ക് ചെല്ലുകയാണ് കാടിൻ്റെ. ഇവിടെയാണ് നമ്മുടെ റിസോർട്ടുള്ളത്. കണ്ടിട്ട് പേടിയാവുന്നുണ്ട്. ഇത് തോട്ടമുണ്ടത്, ഇത് കോഫി. ഇവിടെ ഇങ്ങനെ ഓഫ് റോഡാ. കോഫി സോറി. അടിപൊളി. ഇത് വേറെ ലെവല് കാടിൻ്റെ ഉള്ളിലോട്ട് പിന്നെ നമ്മൾ കയറി. അടിപൊളി. ഇവിടെ ഒരു വില്ലുണ്ട്, ഇവിടെ ഒരു വില്ലുണ്ട്. അടിപൊളി. അയ്യോ, നമ്മൾ വണ്ടി എല്ലാവരും ഓരോന്നര ഒതുക്കിയിട്ടുണ്ട്. തിരിച്ചു വെക്കാം അല്ലേ? അപ്പോൾ വണ്ടികളൊന്ന് തിരിച്ചു വെച്ചേക്കട്ടെ, എന്നിട്ട് സെറ്റ് ചെയ്യാട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മളിവിടെ എത്തി. നമ്മുടെ വണ്ടികൾ ഇവിടെ നിർത്തിയിട്ടുണ്ട്, പിന്നെ ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എല്ലാ വണ്ടിയും ഇവിടെ നിരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഫുൾ പരിപാടിയും ഇവിടെ തന്നെ കേട്ടോ. നമുക്കൊരു കോട്ടേജ് വന്നേക്കണത് ഈ കാടിൻ്റെ ഉള്ളൊരു കോട്ടേജ് ഉണ്ട്. ഈ കാടിനുള്ളൊരു കോട്ടേജ് ഉണ്ട്, പിന്നെ ഇവിടെ ഒരു കോട്ടേജ് ഉണ്ട്, പിന്നെ വേറൊരു കോട്ടേജ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായിരിക്കും
അതായിരിക്കും അല്ലേ? അപ്പം അങ്ങനെ തരാമെന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ വെയിറ്റിംഗ് ആണ്. നമുക്ക് റൂം അവിടെ കെട്ടിക്കഴിഞ്ഞു ഓൾറെഡി. 2 പേർ കൂടി ഉണ്ട്, അതായത് പെട്രോളിലും പിന്നെ പെട്രോളിൻ്റെ കൂടെയുള്ള ആളുടെ പേരെന്തായിരുന്നു? മറന്നുപോയി. അപ്പോൾ ആൾക്കും കൂടി റൂം കിട്ടാനുണ്ട്. ഇവളുടെ പോക്ക് കണ്ടിട്ട് ആ ജാമ്പൊക്കെ മറിച്ചിടാനുള്ള പരിപാടിയാണ്. എന്ത് ചെയ്യുമുണ്ടോ? എന്നാൽ പഴുത്തില്ലെങ്കിൽ നാളെ പറിക്കാം. ജാമ്പക്ക ഇവള് മരം കയറി പണി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. കഴിഞ്ഞ ദിവസം പാലക്കാട് പോയപ്പോഴും പണി കിട്ടിയതാട്ടാ. വേറെ ദിവസം പറിക്കാം എന്തായാലും. ഓക്കെ. പിന്നെ എപ്പോഴും പറിക്കാടോ. പിന്നെ എപ്പോഴും പറിക്കാന്നേ വേണ്ടോ. ജാമ്പ കുറച്ച് 2 പറിച്ചിട്ടുണ്ട്. അവൾക്ക് പ്രാന്താണ്. അപ്പൊ എന്തായാലും നമ്മുടെ കൊച്ചി ടു ഇത് ഇവിടെ നിന്ന് കൂർഗിലേക്ക് 3 കിലോമീറ്റർ ഉള്ളൂ അല്ലേ? കർണാടക കൂർഗിലേക്ക് 3 കിലോമീറ്റർ ഉള്ളൂ. കറക്റ്റ് കാടിൻ്റെ സെൻറ്ററാണ്. അപ്പോൾ ഇനി നമ്മൾ ബാക്കിയുള്ളത് വേറെ പാർട്ടായിട്ട് വരാൻ പോവുകയാണ്. ഇന്ന് നമ്മൾ കൊച്ചിയിൽ നിന്ന് കൂർഗ് വരെയുള്ള റൈഡിങ് വീഡിയോ ആണ് കണ്ടത്. ഇനി നമ്മൾ നേരെ വേറെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വരുന്ന വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇറ്റ്സ് മീ MaLLuKocHi സൈനിങ് ഓഫ്. MaLLu